നോക്ക് എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയെ പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. ഒരു ദൈവാലയത്തിന് പുറത്തുള്ള ഒരു ഭിത്തിയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഒരു വിശുദ്ധ ബലിപീഠം ഉണ്ടായിരുന്നു, ഒരു കുരിശുണ്ടായിരുന്നു, ഒരു കുഞ്ഞാടുണ്ടായിരുന്നു. ഈ അത്ഭുതകരമായ ദൃശ്യത്തിന് സാക്ഷ്യം വഹിക്കാൻ ദൈവമായ കർത്താവ് 15 പേരെയാണ് തെരഞ്ഞെടുത്തതെന്നാണ്. 2 മണിക്കൂറിലധികം ഈ ദർശനം നീണ്ടുനിന്നാണ് പറയും. അമ്മ പ്രത്യക്ഷപ്പെട്ടത് ദൈവാലയത്തിന് പുറത്താണ്. അമ്മയുടെ നോട്ടം ദൈവാലയത്തിലെ പ്രധാന കവാടത്തിലേക്കായിരുന്നു. അമ്മയുടെ സന്ദേശം പുറത്തു നിൽക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ ഓരോരുത്തരും, മറിച്ച് അകത്തേക്ക് ചേർന്ന് നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അകത്തേക്ക് ചേർന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ ബലിപീഠത്തിനോട് അടുത്തു നിൽക്കുക. ക്രിസ്തുവിൻ്റെ ബലിയർപ്പണത്തിൻ്റെ പ്രാധാന്യമാണ് ഈ നോക്കിലെ നിശബ്ദ സാന്നിധ്യത്തിലൂടെ അമ്മ നമ്മോട് വിളിച്ചു പറയുന്നത്.